കോൺഗ്രസിൽ സ്ഥാനാർത്ഥിത്വത്തിന്റെ പേരിലുള്ള കല്ലുകടിയും അതൃപ്തിയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിട്ടും തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങി ഒരു ഘട്ടം പൂർത്തിയാകാനായിട്ടും അവസാനിക്കുന്നില്ല. സ്ഥാനാർത്ഥിത്വത്തിലുള്ള കല്ലുകടിയും അതൃപ്തിയും ഒരു പടി കൂടി കടന്ന് നിസ്സഹകരണത്തിലേക്ക് എത്തി നിൽക്കുകയാണ് പല മണ്ഡലങ്ങളിലും. ഇത് സ്ഥാനാർത്ഥികളെ ചെറുതായൊന്നുമല്ല കുഴപ്പിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ അതൃപ്തികൾ സ്ഥാനാർത്ഥികൾക്ക് തന്നെ പാലുകൊടുത്തു വളർത്തിയ പാമ്പാകുന്ന അവസ്ഥയാണ് കോൺഗ്രസിലേത്. പ്രചാരണ രംഗത്ത് നേതാക്കൾ ഉൾപ്പെടെ സഹകരിക്കുന്നില്ലെന്ന് മൂന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് അടുത്തിടെ KPCC പരാതി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിലെ ശശി തരൂറും കോഴിക്കോട് മണ്ഡലത്തിലെ MK രാഘവനും പാലക്കാട് മണ്ഡലത്തിലെ VK ശ്രീകണ്ഠനുമാണ് പരാതിക്കാർ. ശശി തരൂറിന്റെ പ്രചാരണത്തിലെ മെല്ലെപ്പോക്കിന് തന്നെ ഉത്തരവാദിയാക്കി വ്യാജ പ്രചരണം നടക്കുന്നുവെന്നറിയിച്ച് മുൻമന്ത്രി VS ശിവകുമാർ DGPക്കും പരാതി നൽകി. പരാതി പ്രളയത്തിൽ ഇടപെട്ട് പരിഹാരം കാണാൻ KPCC പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ നീക്കം നടത്തിയെങ്കിലും ഫലിച്ചില്ല. ഇതോടെ മൂന്ന് മണ്ഡലത്തിൽ വോട്ടുമറിക്കാനുള്ള BJP കോൺഗ്രസ് നീക്കം മറനീക്കി പുറത്തുവരികയും ചെയ്തു. അതേസമയം തിരുവനന്തപുരത്ത് AICC നിരീക്ഷകനെ നിയോഗിച്ചു. തരൂർ തോറ്റാൽ DCC പിരിച്ചുവിടണമെന്ന മുല്ലപ്പള്ളിയുടെ ഭീഷണിയും നേതാക്കൾ തള്ളിയിരിക്കുകയാണ്. തനിക്കെതിരെ വന്ന കോഴവാഗ്ദാന ആരോപണം എതിർക്കാൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറായില്ലെന്നാണ് MK രാഘവന്റെ പരാതി. KPCC ജനറൽ സെക്രട്ടറി N. സുബ്രഹ്മണ്യൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് രാഘവൻ ആരോപണം ഉന്നയിച്ചത്. എന്നാൽ തനിക്ക് വയനാട് മണ്ഡലത്തിലാണ് ചുമതലയെന്ന് പറഞ്ഞ് പരാതി N. സുബ്രഹ്മണ്യൻ തള്ളിക്കളഞ്ഞു. പാലക്കാട് സ്ഥാനാർത്ഥി VK ശ്രീകണ്ഠൻ തങ്ങളെ വിശ്വാസത്തിലെടുക്കാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് A ഗ്രൂപ്പ് ആക്ഷേപം ഉയർത്തി. മുല്ലപ്പള്ളി രാമചന്ദ്രൻ വ്യാഴാഴ്ച പാലക്കാടെത്തി ചർച്ച നടത്തിയെങ്കിലും A വിഭാഗം ആരോപണത്തിൽ തന്നെ ഉറച്ചുനിന്നു. തിരുവനന്തപുരത്ത് പ്രധാന നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നിന്ന് പിൻവലിഞ്ഞതായി DCC ജനറൽ സെക്രട്ടറി തമ്പാനൂർ സതീഷാണ് KPCC പരാതി നൽകിയത്. VS ശിവകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ BJPക്ക് വോട്ടുമറിക്കാൻ കുതികാൽ വെട്ടുകയാണെന്നാണ് പരാതി. എന്നാൽ ഇത് സംബന്ധിച്ച് താൻ പരാതി നൽകിയിട്ടില്ലെന്നാണ് ശശി തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞത്. തരൂർ പ്രചാരണത്തിൽ പിന്നിലായതിൽ തനിക്ക് പങ്കില്ലെന്നാണ് ശിവകുമാർ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ശിവകുമാറിനെ RSS സഹായിച്ചതിന് പ്രത്യുപകാരമായി ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണെന്ന് എതിർവിഭാഗം ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും അണികളെ ഒന്നിച്ചു നിർത്താനാകാത്ത കോൺഗ്രസിന്റെ ഇനിയുള്ള പ്രചരണം അവതാളത്തിലാകുമ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം കനത്ത തിരിച്ചടിയാകുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. വെബ് ഡെസ്ക് കൈരളി ന്യൂസ്.